ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മിസ്റ്റർ കൊമ്മൻ വൈറ്റി. അപ്പം നമ്മൾ ഇന്നൊരു ഗോസ്റ്റ് സ്റ്റേഡിയാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ടല്ല ലെവൽ 49 അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ID എടുത്ത് വെച്ചേക്കാം. ഇതാണ് ID. ഇപ്പോൾ റോക്കി മാമ എന്ന പേര്. ഗിൽഡ് ലെവൽ 43 പുള്ളിയുടെ ഗിൽഡാണ്. ഇപ്പം ലെവൽ 49 ഉണ്ട് ഈ പുള്ളിക്ക്. പക്ഷെ 153 ലൈക്കുള്ളൂ. എങ്ങനെ ഇത് വന്നു? എൻ്റെ ലെവൽ 49 ഉണ്ടായിട്ട് പോലും എനിക്ക് 1000 ലൈക്കുണ്ട്. പക്ഷെ പുള്ളിക്ക് 153 ലൈക്സ്. അപ്പം ഞാൻ ഗെയിം പ്ലേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ പുള്ളി ഏകദേശം ഒക്കെ കളിച്ചിട്ടുണ്ട് കുറേ. CS അധികം കളിക്കാറില്ല. BR ബാറ്റിൽ റോയലൊക്കെയാണ് അധികം കളിക്കാറുള്ളത്. മാത്രമല്ല സോളോയിൽ 443 ഗെയിംസ് കളിച്ചു. പക്ഷെ 13 എണ്ണമേ വിൻസ് ആയിട്ടുള്ളൂ. മാത്രമല്ല 337 കളികൾ ഡ്യൂവലിൽ. പക്ഷെ വിൻസ് 22 എണ്ണം. അതുമാത്രമല്ല സ്ക്വാഡിൽ 731 ഗെയിംസ്, വിൻസ് 56. അപ്പം ഇന്നത്തെ കില്ല് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഈ സോളോയിലാണ്. ഗെയിംസ് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള പുള്ളി സ്ക്വാഡിലാണ്, BR. അതുമാത്രമല്ല CS ഒന്നും പുഷ് ചെയ്യണമെന്ന് തോന്നുന്നു. പിന്നെ ലോൺ വുൾഫ് ഒന്നും പുഷ് ചെയ്തിട്ടില്ല. ലോൺ വുൾഫ് കളിച്ചിട്ടൊന്നുമില്ല. പിന്നെ കണ്ടേക്കണ്ട വോയിസ് അധികം ഹെഡ്ഷൂട്ട് റേറ്റ് ഒന്നുമില്ല. ഹെഡ്ഷൂട്ട് റേറ്റ് 58% കേസ് ഉണ്ട്. മിക്കതും ഹാക്കറായി തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും ഇതൊരു ഗോസ്റ്റ് ഐഡി തന്നെയാണ് കേസ്. എന്തായാലും ഗോസ്റ്റ് ചെയ്ത് ഇപ്പോൾ പുള്ളി കളിക്കാറില്ല. അപ്പം ഞാൻ ഈ ID ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത് പോയിട്ട് പിന്നെ വരാം. അതായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ലൈക്ക് തന്നെ, പിന്നെ മറക്കാതെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ. അപ്പോൾ അടുത്ത് പോയിട്ട് പിന്നെ വരാം. അതായിരിക്കും ബൈ.